മഴയുടെ മുന്നറിയിപ്പൊക്കെ ഇതിനു മുൻപും പലതവണ നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് ചിരിച്ച് തമാശ പോലെ പറഞ്ഞു തള്ളിയ എല്ലാ ആളുകളും ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്ന് തിരുത്തി പറഞ്ഞൊരു ദിവസത്തിലൂടെയാണ് യു എയിലെ എല്ലാ എമിറേറ്റുകളും ഇന്ന് കടന്നുപോയതെന്ന് വേണം പറയാൻ. ഒരുപക്ഷെ യു എയിലെ താമസക്കാരുടെ ഓർമ്മയിൽ ഇതാദ്യമായിട്ടായിരിക്കും ഇത്രയും തണുപ്പും മഴയും ഒക്കെ നിറഞ്ഞ ഒരു ഏപ്രിൽ മാസം ഇങ്ങനെ കടന്നു പോകുന്നത്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും നിർത്താതെ പെയ്യുന്ന ഇടങ്ങളുണ്ട് യു എയുടെ വിവിധ ഭാഗങ്ങളിൽ. അബുദാബി ആണെങ്കിലും ദുബായ് ആണെങ്കിലും ഷാർജയാണെങ്കിലും ഒക്കെ കനത്ത ഇടിയും മഴയും മിന്നലും കാറ്റും ആലിപ്പഴ വർഷവും ഒക്കെ കൊണ്ട് നിറഞ്ഞ വാർത്തകളാണ് ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഓരോ എമിറേറ്റിലുണ്ടായ വിവിധ സംഭവങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ അബുദാബിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാട്ടർ ഇലക്ട്രിസിറ്റി തടസ്സപ്പെട്ടു. ഏകദേശം ഒരു മണിക്കൂറോളം മുറൂർ ഏരിയയിലൊക്കെ വിവിധ കെട്ടിടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അലൈനിൽ നിന്നറിയാൻ കഴിയുന്നത് ഒരു വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറി അവിടുന്ന് താമസക്കാരെ ഒഴിപ്പിക്കേണ്ടി വന്നു. ഇത്തരത്തിലുള്ള കാഴ്ചകളാണ്. ഒരു റോഡിൻ്റെ വലിയൊരു ഭാഗം മുഴുവനും അടർന്ന് ഒരു ഗർത്തം രൂപപ്പെട്ട് നശിച്ച രീതിയിലുള്ള ചില ദൃശ്യങ്ങളും ഇന്ന് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. ദുബായിലെ കാര്യം നോക്കിയാൽ പലരും ഇന്ന് അനുഭവിച്ച ഒരു കാര്യമായിരിക്കും. റിമോട്ട് ലേണിങ്ങും വർക്ക് ഫ്രം ഹോമും ഒക്കെ ഇന്നലെ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ പോലും ഓഫീസിലേക്ക് നേരിട്ട് പോകേണ്ടി വന്ന ഒട്ടനവധി ആളുകൾ റോഡിലെ വെള്ളക്കെട്ടിൽ വാഹനത്തിൽ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഇടിയുടെ ശബ്ദവും ആകെ മൂടിക്കെട്ടി ഇരുണ്ടൊരു അന്തരീക്ഷവും ഒക്കെയാണ് ഇന്ന് രാവിലെ മുതൽ അബുദാബിയുടെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരുന്നത് തന്നെ വേണം പറയാൻ. ഇനി ഷാർജയിലെ അവസ്ഥയും മറ്റൊന്നല്ല. ഷാർജയിൽ സാധാരണ നമുക്കറിയാം ട്രാഫിക് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ റോഡിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ട് മേജർ റോഡുകളിലെല്ലാം തന്നെ ഗതാഗത തടസ്സം ഉണ്ടായതായിട്ടാണ് നമുക്കും അറിയാൻ കഴിയുന്നത്. ദുബായ് എയർപോർട്ടിൻ്റെ പ്രവർത്തനത്തെയും ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥ വളരെ പ്രതികൂലമായാണ് ബാധിച്ചിരിക്കുന്നത്. 17 ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ചെയ്തത്. 3 ഫ്ലൈറ്റുകൾ വഴിതിരിച്ചു വിടുകയും ചെയ്തു. അപ്പോൾ വിമാനയാത്ര നടത്തുന്ന ആളുകൾ അതത് എയർലൈനുകളുമായി കോൺടാക്ട് ചെയ്ത് ഫ്ലൈറ്റിൻ്റെ സമയക്രമം പരിശോധിച്ച ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോകുക എന്നുള്ളൊരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇന്ന് മെട്രോയെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. ദുബായിൽ ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനിൽ പെട്ടെന്ന് പുറത്തുനിന്ന് വെള്ളം ഇരച്ചു കയറി സ്റ്റേഷനകത്ത് വെള്ളം പൊങ്ങിയതും ആളുകളിൽ അല്പം ഒരു പരിഭ്രാന്തി ഉണ്ടാക്കിയിരുന്നു. മെട്രോയുടെ റെഡ് ലൈനിലെ ഗതാഗതം കുറേ സമയത്തേക്ക് തടസ്സപ്പെടാനും ഇത് കാരണമായിട്ടുണ്ട്. ഷെയ്ഖ് സൈദ് റോഡിൽ വെള്ളം കയറി. പക്ഷെ അവിടെ സിവിൽ ഡിഫൻസും പോലീസിൻ്റെയൊക്കെ ഒരു സാന്നിധ്യം കൊണ്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. റാസൽ ഖൈമ എമിറേറ്റിലെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടുത്തെ ട്രാൻസ്പോർട്ട് സർവീസ് സിറ്റി ബസ്സുകളും ഇൻ്റർസിറ്റി ബസ്സുകളും താൽക്കാലികമായി സർവീസ് നിർത്തിവെക്കുന്നു എന്നുള്ളൊരു അറിയിപ്പ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അവിടെയും നല്ല രീതിയിൽ തന്നെയാണ് മഴ പെയ്തിട്ടുള്ളത്. ഷാർജയിലെ ട്രാഫിക്കിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ഇന്ന് ഉച്ചവരെയുള്ള സമയത്ത് കൽബ റിംഗ് റോഡ് അടയ്ക്കുന്ന ഒരു വിവരം ഷാർജ പോലീസ് അറിയിച്ചിരുന്നു. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ കാലാവസ്ഥ എപ്പോഴാണ് മാറി ഒന്ന് സാധാരണ നിലയിലേക്ക് വരിക എന്ന്. NCM ഒടുവിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഈ രണ്ട് വേവുകളായിട്ടാണല്ലോ ഈ ഒരു ന്യൂനമർദ്ദം രാജ്യത്തെ ഹിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. അതിൻ്റെ രണ്ടാം ഘട്ടം ഇന്ന് വൈകുന്നേരം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളോട് പറയുന്ന സമയത്ത് തന്നെ പുറത്ത് അതിഗംഭീരമായ മഴയും ശക്തമായ ഇടിയും മിന്നലും ഒക്കെ നടക്കുന്നുണ്ട് അബുദാബി. അപ്പോൾ ഇത് തുടർന്ന് നാളെ April 17 ഉച്ചയോടുകൂടി അല്പം മഴയ്ക്കും കാറ്റിനും ഒക്കെ ശമനം ഉണ്ടാകുമെന്നാണ് ഇതുവരെയുള്ള അറിയിപ്പുകൾ അനുസരിച്ച് നമുക്കും നിങ്ങളോട് പറയാൻ കഴിയുന്നത്. ദുബായ് ഗവൺമെൻറ് നാളത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നാളെ ഗവൺമെൻറ് അതോറിറ്റീസിന് ഇന്നത്തെ പോലെ തന്നെ റിമോട്ട് വർക്കിംഗ് ആയിരിക്കും. അതുപോലെ സ്കൂളുകൾക്കും റിമോട്ട് ലേണിംഗ് എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് മാറാം. പ്രൈവറ്റ് കമ്പനികളിലോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം ഓഫീസിൽ നേരിട്ട് എത്തേണ്ടാത്ത ആളുകൾക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ്. അപ്പോൾ എന്തായാലും ജാഗ്രത തുടരുക. നാളെ കൂടി ഈ മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അനാവശ്യമായി പുറത്തിറങ്ങാതിരിക്കുക. അപകടകരമായ രീതിയിൽ സാഹസികമായി മഴയുടെയും ഇടിമിന്നലിൻ്റെയും ഒന്നും ദൃശ്യങ്ങൾ പകർത്താതിരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് April 16.